ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം എല്ലാവർക്കും. ഇന്ന് അധ്യായം 18 അധ്യായമാണ് അല്ലെ. അധ്യായം 18. എന്താണ് അധ്യായം 18? കർമ്മ സന്യാസത്തിന്റെ പരിപൂർണത അല്ലെ. 18ാമത്തെ അധ്യായത്തിന്റെ പേരാണ് സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ അതിനു മുന്നേ 17ാമത്തെ അധ്യായത്തില് നമ്മള് എന്തൊക്കെയാണ് പറഞ്ഞത്, എവിടെയാണ് നിർത്തിയത്? ഹരേ കൃഷ്ണ. സൂചിപ്പിക്കുന്നു സാത്വികമായിട്ട് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണത്തിലുള്ള ആഹാരത്തിനെ കുറിച്ച് പറഞ്ഞു, ഭക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞു ഉള്ളവരുടെ, പിന്നെ ദാനത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു, യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. നമ്മള് ഇന്നലെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു. അത് ഇനി ചെയ്യുന്നത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഓം തത്സത്ത് എന്നൊരു വിട്ടുകൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാല് നമ്മള് അറിയാതെ പോലും എന്തെങ്കിലും അതിലെന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഇല്ലാതാകുമെന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ ഈ പറഞ്ഞ എന്താണ് യജ്ഞവും ദാനവും തപസ്സും എന്ത് ചെയ്താലും അതിന് യാതൊരു വിധത്തിലുള്ള ഫലവും കിട്ടാനായിട്ട് പോണില്ല എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. നമുക്ക് അങ്ങനെയാണ് 17ാമത്തെ അധ്യായം നിർത്തിയത്. ഇനി 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. ഇനി അർജുനനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടപ്പോ ഇനിയും അർജുനന് എന്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു, യജ്ഞവും ദാനവും തപസ്സിനൊക്കെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇനി ത്യാഗത്തിനെയും സന്യാസത്തിനെയൊക്കെ കുറിച്ച് അർജുനൻ ചോദിക്കുകയാണ്. ഇതേപോലെ തന്നെ അർജുനന് ഈ ബാക്കി കുറച്ചും കൂടി കാര്യങ്ങൾ അർജുനൻ അറിയാനുണ്ട്. അപ്പൊ അതും കൂടി അർജുനൻ ചോദിക്കുകയാണ്. ത്യാഗം എന്താണ്, സന്യാസം എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടി ചോദിക്കണം. അപ്പൊ ഇന്നത്തെ അധ്യായത്തില് അതിനെ കുറിച്ചാണ് 18ാമത്തെ അധ്യായത്തിൽ പറയുന്നത്, സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥകേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്.
അർജുനൻ എന്താ പറയുന്നത്? അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറയാണ്. അപ്പൊ ഭഗവാനോട് എന്താ അർജുനൻ ചോദിക്കുന്നത്? മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ. ഇവിടെ അർജുനൻ എങ്ങനെയാ ഭഗവാനെ വിളിക്കുന്നത്? കേശിയെ ഹനിച്ചവൻ. കേശി എന്ന അസുരനെ വധിച്ചതാണ് അല്ലെ. അതായത് നമുക്കറിയാം ഈ സംശയങ്ങളൊക്കെ എന്താണ്? ഒരു അസുരനെ പോലെയാണെന്നാണ് പറയുന്നത്, രാക്ഷസനെ പോലെയാണ്. അപ്പൊ ആ രാക്ഷസനെ വധിച്ച പോലെ ഈ സംശയങ്ങളും ആരില്ലാണ്ടാക്കണം? ഭഗവാൻ ഇല്ലാണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടാണ് കേശി എന്ന് പറയുന്നത്. കേശിയെ ഹനിച്ചവനെ. പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ആർക്കാ സാധിക്കുക? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോ ഇന്ദ്രിയ നിയന്ത്രണത്തിനും വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? കേശിയെ ഹനിച്ചവനെ, ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ആഗ്രഹിക്കുകയാണ് ആരിവിടെ? അർജുനൻ. ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം ആര് ചോദിക്കാണ്? ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. എന്താ പറയുന്നത്? വിദ്വാൻമാര് പറയാണ്, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗമെന്ന് ബുദ്ധിമാന്മാർ വിളിക്കുന്നത്. അപ്പൊ എന്താ പറയണത്? ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? സന്യാസം. സന്യാസം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സന്യാസം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിന് നമ്മൾ സന്യാസം എന്ന് പറയുന്നു എന്ന് വിദ്വാൻമാർ പറയണത്. ഭഗവാൻ അല്ല പറഞ്ഞത്, വിദ്വാൻമാർ പറയുന്നു എന്ന് ഭഗവാൻ പറയാണ്. പിന്നെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. ആരാണ് പറയുന്നത്? ബുദ്ധിമാന്മാര് പറയുന്നു എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. അപ്പൊ നമുക്കറിയാവുന്നതാണ്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നതൊക്കെ ഉപേക്ഷിക്കണം എന്നാണ് നമുക്ക് ഭഗവത്ഗീതയിൽ പറയുന്നിട്ടുള്ളത് അല്ലെ. കാരണം എന്നാൽ ആത്മീയ ഉത്കർഷണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങള് നമ്മൾ ത്യജിക്കാനായിട്ട് പാടില്ല. ആത്മീയമായ ഉന്നതിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങള്. പക്ഷെ ഫലം ആഗ്രഹിച്ച് നമ്മൾ കർമ്മം ചെയ്യാനും പാടില്ല. അതാണ് നമ്മളോട് ഭഗവത്ഗീതയിൽ നമുക്ക് ഇത്രയും പറഞ്ഞു തന്നിരിക്കുന്നത് കൂടെയാണ്. ഇനി ശ്ലോകങ്ങള് മാത്രമേ ഉള്ളൂ. ശ്ലോകം ഇല്ല, മീനിങ് മാത്രമാണ് കുറെ ഉള്ള ശ്ലോകം ഉള്ള കാരണം കൊണ്ട്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ചില ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. ഇനി പറയുന്ന എന്താണ് ഭഗവാനോട്? എല്ലാ കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത് ഫലം. കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ അത് ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാര് പറയുന്നു. യജ്ഞം, ദാനം, തപസ് ഇവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷിമാര് പറയുന്നു. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം ഉള്ളത് അവര് പറയുന്ന കാര്യം ഭഗവാൻ പറയാണ്. അപ്പൊ ബുദ്ധിമാന്മാര് പറയണത് കാമ്യകർമ്മങ്ങളൊക്കെ ഉപേക്ഷിക്കണം എന്നാണ്. ബുദ്ധിമാന്മാര് പറയണത് യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ പറയുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ഇത്രയും നേരം പറഞ്ഞത് ആരാണ്? ഋഷികളുടെ അഭിപ്രായം, ബുദ്ധിമാന്മാരുടെ അഭിപ്രായമൊക്കെയാണ് പറഞ്ഞത് അല്ലെ. ഇനി ഹേ ഭാരത ശ്രേഷ്ഠ, അർജുനനോട് പറയാണ്, ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോ ഭഗവാന്റെ വിധി നിർണയം ഭഗവാൻ പറയാണ്, ത്യാഗത്തെ കുറിച്ചുള്ള ഭഗവാന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ 3 തരത്തില് ത്യാഗമുണ്ടെന്നാണ്, 3 തരത്തില് ത്യാഗം 3 വിധത്തിലുണ്ടെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കണം. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതിന് ആണ് ഇത് 3. അപ്പൊ എന്താണ്? യജ്ഞം, ദാനം, തപസ് ഇത് 3 എന്ത് ചെയ്യാനാണ്? നമുക്ക് ഉപേക്ഷിക്കേണ്ടതല്ല, ഇത് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ 3 കാര്യങ്ങളും. സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം തന്നെ ചെയ്യുന്നത്.
യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഈ കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, ഇത് അനുഷ്ഠിക്കേണ്ടതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത്? അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. പിന്നെ ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. പക്ഷെ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിൽ നമുക്ക് ആസക്തിയില്ലാതെ ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് അന്തിമമായ എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം ഇവിടെ പറയാണ്. ഇത്രയും നേരം പറഞ്ഞത് ഋഷികളുടെ അഭിപ്രായവും ബുദ്ധിമാന്മാരുടെ അഭിപ്രായം ഒക്കെയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? യജ്ഞവും ദാനവും തപസ്സും ഒന്നും ഉപേക്ഷിക്കേണ്ടതല്ല, നമ്മളത് ചെയ്യേണ്ടതാണ്, അനുഷ്ഠിക്കേണ്ടതാണ്. പക്ഷെ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കേണ്ടതാണ് യജ്ഞങ്ങളും യാഗങ്ങളും. യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ആസക്തി ഇല്ലാതെ ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. കാരണം പിന്നെ അതെങ്ങനെയാ ചെയ്യേണ്ടത്? കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്, നിറവേറ്റേണ്ടത്. തന്റെ കർത്തവ്യം എന്ന നിലയിലാണ് ഇത് നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാന്റെ അഭിപ്രായത്തില് ഇത് നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, ഇത് യജ്ഞവും ദാനവും തപസ്സും ഒന്നും ഉപേക്ഷിക്കേണ്ടതല്ല, അതൊക്കെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. പക്ഷെ കർത്തവ്യ നിർവഹണം എന്ന നിലയില് ഫലം ആഗ്രഹിക്കാതെ ആസക്തി ഇല്ലാതെ ആയിരിക്കണം നമ്മളത് നിറവേറ്റേണ്ടതെന്ന് ഭഗവാനോട് പറയണം അർജുനനോട്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇനി എന്താ പറയണത്? നിയത കർമ്മങ്ങളെ നമ്മൾ ഒരിക്കലും, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ആ കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് പാടുള്ളതല്ല. അങ്ങനെ നമ്മൾ വ്യാമോഹം കൊണ്ട് അത്തരം കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ എന്താണ് പറയണത്? വ്യാമോഹം മൂലം നമ്മൾ ആ കർമ്മങ്ങൾ, നമ്മൾ അജ്ഞത കാരണം കൊണ്ട് നമ്മൾ അങ്ങനത്തെ കർമ്മങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് എന്ത് തരത്തിലുള്ള ത്യാഗമാണത്? ആ ത്യാഗത്തെ തമോ ഗുണത്തിലുള്ളതെന്ന് പറയാം. അതായത് നമ്മളപ്പോ ഒരിക്കലും ഈ നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറും. അപ്പൊ തമോ ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. ത്യാഗം 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയണം. അപ്പൊ നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ വ്യാമോഹം കൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറും. ഇനിയോ നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താ പറയുന്നത്? നിയത കർമ്മങ്ങള് ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാതെ വിടാണെന്ന് വിചാരിക്കും. നിയത കർമ്മങ്ങള് ചെയ്യാനായിട്ട്, നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളത് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാനായിട്ട്. മാതാജി, പുഷ്പമാതാജിയുടെ മ്യൂട്ട് ചെയ്യുമ്പോ വീണ്ടും ഓണായിപ്പോളും മാതാജി. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്താണ് ഫസ്റ്റത്തെ പറഞ്ഞു? നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ വ്യാമോഹം കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ത്യാഗം എന്താണ്? തമോ ഗുണത്തിലുള്ളതാണെന്ന് പറഞ്ഞു. രണ്ടാമത്തേൽ പറയുന്നത് എന്താണ്? നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നമ്മളുടെ കർമ്മങ്ങള് ക്ലേശകരമാണ്, നമുക്കത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് കരുതിയിട്ടോ ക്ലേശകരമാണെന്ന് വിചാരിച്ചിട്ടോ നമ്മൾ ചെയ്യാതെ വിടാണെന്ന് വിചാരിക്കൂ. അപ്പൊ അതെന്തായി? രാജസികമായിട്ടുള്ള ത്യാഗമായിട്ട് മാറി. അങ്ങനത്തെ ത്യാഗവും നമ്മൾ എന്തിലേക്ക് നയിക്കില്ല? ഉന്നതിയിലേക്ക് നയിക്കില്ല. അടുത്തത്, ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതാണ് സാത്വികമായിട്ടുള്ള ത്യാഗം. അപ്പൊ ഭൗതിക സംഗ്രഹിതനായിട്ട് ഫലം ഉദ്ദേശിക്കാതെ, ഇവിടെ എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്? ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ ത്യാഗം സാത്വികമായിട്ടുള്ളതാണ്. അപ്പോ എന്താണ് പറഞ്ഞത്? നമ്മൾ കർമ്മം ചെയ്യണം, അത് എന്റെ കർമ്മമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഭൗതിക സംഗ്രഹിതനായിട്ട്, അതായത് നമ്മൾ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നില്ല, ആ കർമ്മത്തിന്റെ ഗുണങ്ങളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കുന്നു. ഇപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണ്, ഒരു ജോലി ചെയ്യാണ്, ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ആ ഫാക്ടറിയിലുള്ള തൊഴിലാളികളുമായിട്ട് നമ്മൾ ഭൗതികതയിൽ നമ്മൾ ചെയ്യില്ല, നമ്മൾ ആ ഭൗതികതയുമായിട്ട് നമ്മൾ കണക്ഷൻ ആവാതെ എന്റെ കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ച്, ഇപ്പൊ നമ്മൾ അറിയാലേ, നമ്മൾ ഈ കൃഷ്ണാവബോധത്തിൽ ഇപ്പൊ ഉള്ള
എല്ലാവരും എന്ത് ചെയ്യുന്നവരാണ്? ജോലി ചെയ്യുന്നവരായിരിക്കും. ആരും വെറുതെ ഇരിക്കുന്നവരുണ്ടാവില്ലല്ലോ. എല്ലാവരും ജോലി ചെയ്യുന്നവരായിരിക്കും. പക്ഷെ എന്താണ്? ജോലിയുടെ ഭാഗം നമ്മൾ അത് മാത്രം ചെയ്യും. അവിടെ നമ്മൾ എന്ത് നോക്കും? നമ്മൾ കൃഷ്ണാവബോധം പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ പ്രചരിപ്പിക്കാനായിട്ട് നോക്കും. പക്ഷെ ആ ഭൗതികതയിലേക്ക് നമ്മൾ കടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കില്ല. എന്താണ്? നമുക്കറിയാം അതൊരു മായാലോകാണെന്ന് അല്ലെ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് തന്റെ കർത്തവ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഫലം ഉദ്ദേശിക്കാതെ കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സ്വാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. രാജസികം, സാത്വികം, രാജസികം, താമസികമായിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് തമോ ഗുണത്തിലുള്ള ത്യാഗം എന്താണ്? ഹരേ കൃഷ്ണ. വ്യാമോഹം കൊണ്ട് നിയതകർമ്മങ്ങള് ചെയ്യുന്നത്. നിയതകർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ, നമുക്ക് ആ അറിവില്ലാത്തത് കൊണ്ടോ നമ്മൾ അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതാണ് എന്ത് പറയുന്നത്? തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയുന്നത്. രണ്ടാമത്തത് രാജസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത് നമുക്ക് ക്ലേശകരമാണെന്ന് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കരുതിക്കൊണ്ട് നമ്മള് ത്യാഗം നമ്മൾ ചെയ്യാതെ വിടുന്ന ത്യാഗമാണ് എന്ത്? രാജസികമായിട്ടുള്ള ത്യാഗം. ആ ത്യാഗം നമ്മളെ ഉന്നതിയിലേക്ക് ഒരിക്കലും നയിക്കില്ല. നമുക്ക് അതിന് ഉദാഹരണം വേണമെങ്കിൽ നമുക്കറിയാം, ആധ്യാത്മികമായിട്ട് ഉന്നതി ഉണ്ടാവാനായിട്ട് നമുക്ക് രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കാനും അങ്ങനെ, അതായത് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അത് ശരിക്കും നമ്മള് ഒരു ത്യാഗമാണ് നമ്മൾ ചെയ്യുക. കാരണം നമ്മൾ ഇതുവരെ നമ്മൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല ചെയ്തു വന്നിരുന്നത്. പക്ഷെ നമ്മളിപ്പോ എന്താണ്? നേരത്തെ എഴുന്നേറ്റ് നമ്മളിങ്ങനെ ചെയ്യാനായിട്ട്, പക്ഷെ അത് നമുക്ക് ക്ലേശകരമാണ്, നമുക്കത് ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ട് നമ്മളത് ചെയ്യാതെ വിടും വിചാരിക്കും. അത് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? അതാണ് രാജസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. പിന്മാറുന്നത് അത് രാജസികമാണ് പറയുന്നത്. അടുത്തത് സാത്വികമായിട്ടുള്ളത് എന്താണ്? ഫലം ആഗ്രഹിക്കാതെ ഭൗതിക സംഗ്രഹിതനായിട്ട് തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് ചെയ്യുന്ന ത്യാഗമാണ് സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. മനസ്സിലായോ? താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പൊ ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഭക്തൻ, കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും ഏതവസ്ഥയിലാണ്? മുക്താവസ്ഥയിലാണെന്ന് പറയാം. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരില്ല. അപ്പോ അത്തരത്തില് സുഖദുഃഖ അനുഭവങ്ങളൊക്കെ ആർക്കും സംഭവം ഉണ്ടാവുന്നില്ല ഇത്തരത്തിലുള്ള മനുഷ്യന്. കാരണം അയാൾ എപ്പോഴും ഏതാവസ്ഥയിലാണ്? മുക്താവസ്ഥയിലാണ്. കാരണം താനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞ വ്യക്തിയാണ് ആ വ്യക്തി. അങ്ങനെയുള്ള മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലായിരിക്കും. അയാൾക്ക് മരണശേഷം എന്തുണ്ട് വരില്ല? സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. കാരണം സ്വന്തം കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് ആ വ്യക്തിക്ക് വരുന്നില്ല. അനാസക്തമായും, ഇനി സാത്വികമായിട്ടുള്ള നമ്മൾ ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു, ഇനി കർമ്മത്തെ കുറിച്ച് പറയണ. സാത്വികമായിട്ട് കർമ്മത്തെ കുറിച്ച് പറയാണ്. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? അനാസക്തമായിട്ട്, ആസക്തി ഇല്ലാതെ, രാഗദ്വേഷരഹിതമായിട്ട്, ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പൊ അനാസക്തമായിക്കൊണ്ട്, ആസക്തി ഇല്ലാതെ, രാഗദ്വേഷരഹിതനായിക്കൊണ്ട്, ഫല ആസക്തി കൂടാതെ, ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. അപ്പൊ സാത്വികമായിട്ടുള്ള കർമ്മം ഏതാണ്? അനാസക്തമായി, രാഗദ്വേഷരഹിതമായി, ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വികമായിട്ടുള്ള കർമ്മം. രണ്ടാമത്തെ രാജസികമായിട്ടുള്ള കർമ്മം ഏതാണ്? തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികമായിട്ടുള്ള കർമ്മം. അപ്പൊ തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യ അഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത്? രാജസികമായിട്ടുള്ള കർമ്മം. അതായത് ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് മിഥ്യ അഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. ഇനി താമസികമായിട്ടുള്ളത് എങ്ങനെയാണ്? തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ള. അപ്പൊ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ
അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളെ പറ്റി ചിന്തിക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതുകൊണ്ട് നാശം ഉണ്ടാകുമോ ക്ലേശം ഉണ്ടാകുന്നോ അത് അവഗണിച്ചുകൊണ്ട് ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം അല്ലാതെ വ്യാമോഹം മൂലം അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ എന്താ പറയണത്? തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശങ്ങളെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്ന കർമ്മമാണ് താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ കർമ്മം പറയാണ് 3 തരത്തില്. സാത്വികമായിട്ടുള്ള കർമ്മം എങ്ങനെയാണ്? അനാസക്തമായി, രാഗദ്വേഷരഹിതമായി, ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മം എന്താണ്? ഹരേ കൃഷ്ണ. അനാസക്തമായി, രാഗദ്വേഷരഹിതമായി, ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മം, നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മം. പിന്നെ തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ടോ മിഥ്യ അഹംഭാവം കൊണ്ടോ ചെയ്യപ്പെടുന്നത് രാജസികമായിട്ടുള്ളത്. പിന്നെ താമസികമായിട്ടുള്ളത് എങ്ങനത്തെയാണ്? തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകൾ, അന്യർക്കുണ്ടാവുന്ന നാശനഷ്ടങ്ങള്, അതൊക്കെ ഉണ്ടാവുന്ന ക്ലേശങ്ങളെ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം. അപ്പൊ എന്താ പറഞ്ഞത്? തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്നതാണ് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോ എന്തിനെ കൊണ്ട് ത്യാഗത്തെ കുറിച്ച് കണ്ടു, കർമ്മത്തെ കുറിച്ച് കണ്ടു അല്ലെ. ഇനി ബുദ്ധിയെ കുറിച്ച് പറയാണ്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം അറിയുന്നത് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. അപ്പൊ ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്യപ്പെടാത്തത് എന്താണെന്നും ചെയ്തു കൂടാത്തത് എന്താണെന്ന ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത്, ഇതിനെ കുറിച്ചെല്ലാം അറിയുന്ന ബുദ്ധിയാണ് എന്ത്? സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ബുദ്ധി സാത്വികമായിട്ടുള്ള ബുദ്ധി. പാർത്ഥ, ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തത് എന്തെന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ സാത്വികത്തിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലെ. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ധർമ്മം എന്താണ്, അധർമ്മം എന്താണ് എന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത്? രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. എങ്ങനെയാണ്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായിട്ടും കരുതാം. ധർമ്മത്തെ അധർമ്മമായും കാണുന്നു, അധർമ്മത്തെ ധർമ്മമായും കണ്ടുകൊണ്ട് അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യില്ല? ശരിയായ കാര്യം ചെയ്യില്ല അല്ലെ. സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധിയാണ് എന്ത്? താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ എന്താണ് മൂന്ന് പറഞ്ഞ നമ്മളെ ബുദ്ധിയെ കുറിച്ച്? സാത്വികമായിട്ടുള്ള ബുദ്ധി എന്താണ്? ഹരേ കൃഷ്ണ. ചെയ്തുകൂടാത്തതുമായ ഭയപ്പെടേണ്ടതും എന്റെ ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമാകുന്നതും എല്ലാം കരുതുന്നതാണ് സാത്വികമായ. അതായത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുത് കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്ത്, ഭയപ്പെടേണ്ടാത്തത് എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എല്ലാം വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധി സാത്വികമായിട്ടുള്ളത്. രാജസികമായിട്ടുള്ള ബുദ്ധിയോ? ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്തോ തെറ്റെന്തോ അറിയാതെ അതായത് ധർമ്മത്തെ കുറിച്ചും അധർമ്മത്തെ കുറിച്ചും ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ് അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. താമസികമായിട്ടുള്ള ബുദ്ധിയോ?
വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് താമസം. മാനസികമായിട്ടുള്ള ബുദ്ധി, അതായത് രണ്ടിന്റെയും സ്വാധീനതയിൽ ധർമ്മം എപ്പോഴും അധർമ്മമായി കാണും, അധർമ്മത്തെ എപ്പോഴും ധർമ്മമായി കാണും. അതായത് ഒരിക്കലും അവര് ശരിയായ വഴിക്ക് പ്രവർത്തിക്കില്ല. അത്തരത്തിലുള്ള ബുദ്ധിയാണ് താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ നമ്മളിപ്പോ ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു അല്ലെ, 3 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ഇനി എന്താ പറയണത്? ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മത്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ എന്താണ്? ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന ആള് ഏതവസ്ഥയിലാണ്? ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് വെച്ചാൽ നമുക്ക് ഓർമ്മയുണ്ട് ഏതാണെന്ന്? സാക്ഷാത്കാരം. ആ ഒരു അവസ്ഥയിലേക്ക് എത്താം അല്ലെ, പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്ന ഇതിലേക്ക് എത്താം. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഭൗതിക ആത്മീയതയിലേക്ക് കടന്നു. അപ്പൊ നമുക്ക് എന്താണ്? അപ്പൊ നമുക്ക് അങ്ങനെ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അയാൾക്ക് ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളെയും സമഭാവനയോടാണ് കാണുന്നത്. മാത്രമല്ല ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഈ വ്യക്തിയെ കുറിച്ച് പറയുകയാണ്. അപ്പൊ ആ വ്യക്തി എങ്ങനെയായിരിക്കും? എല്ലാ ഭൂതങ്ങളിലും സമഭാവനയോടെ കാണും. നമ്മള് പറഞ്ഞിരുന്നു ഏത് അധ്യായത്തിലാണ്? 6ാമത്തെ അധ്യായത്തില് നമ്മൾ പണ്ഡിത സമദർശിനഹ, അതായത് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയ പണ്ഡിതന്മാർക്ക് എല്ലാവരെയും സമഭാവനയോടെ സമമായ രീതിയിൽ ദർശിക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. ചണ്ടാലനെയും പട്ടിമാംസം കഴിക്കുന്ന ചണ്ടാലനെയും പിന്നെ ബ്രാഹ്മണനെയും എല്ലാവരെയും നമുക്ക് ഒരേപോലെ കാണാനായിട്ട് കഴിയുന്നു നമ്മൾ കണ്ടു. അതേപോലെ തന്നെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക്, ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്ന ഒരാൾക്ക് എന്താണ്? അയാൾക്ക് എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. അയാള് എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഏതൊരു മനുഷ്യനായാലും മൃഗമായാലും വൃക്ഷങ്ങളായാലും ചെടികളായാലും എല്ലാത്തിനും ആരുണ്ട്? അയാൾക്ക് എന്തറിയാം? എല്ലാവരിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്നുള്ളത് അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ എല്ലാവരും ജീവാത്മാക്കളുണ്ട്. പരമാത്മാ രൂപത്തിൽ ഭഗവാൻ എല്ലാവരിലും നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന ആ വ്യക്തി എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് ശ്രമിക്കും. ആ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തില് അയാൾ മുഴുകുകയും ചെയ്യും. കാരണം എന്തുകൊണ്ട്? ആ വ്യക്തിക്ക് അറിയാം മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം എന്താണ്? ശരിക്കും മനുഷ്യ ജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. ആ മനുഷ്യ ജന്മത്തിന്റെ പരിപൂർണം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം, ഭഗവത് സേവനമാണെന്ന് ആർക്കറിയാൻ സാധിക്കും? ആ ജ്ഞാനം നേടിയ ആ വ്യക്തിക്ക് അറിയാനായിട്ട്, പരബ്രഹ്മ സാക്ഷാത്കാരം ലഭിച്ച ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഭക്തി മാമാഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേതദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ, ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ള സത്യം അറിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടാനും സാധിക്കുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങൾ കണ്ടു. ഭക്തി ഇല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല, ഭഗവാനിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തി വേണം. ഭക്തിയുടെ സേവനം ചെയ്യണം.
എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനും എന്ത് ചെയ്യാനും സാധിക്കുള്ളൂ, ഭഗവാനിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അങ്ങോട്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യണം. ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ ഇവിടെ ഒന്നും കൂടി നമുക്ക് പറഞ്ഞതാണ്. ഭഗവാനെ അറിയണമെങ്കിൽ എന്താണ് പറഞ്ഞ, ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. സർവകർമാണ്യപി സദാ കുർവാണോ മത്പ്യാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏത് തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പോ ഏത് തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും ശരി, ഏത് തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര്, വിശുദ്ധ ഭക്തന്മാര് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള ഭഗവാന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഭഗവാന്റെ ഏതു തരം പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ഇപ്പൊ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും പക്ഷെ ആ വ്യക്തി എന്താണ്, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി ജ്ഞാനം നേടിയൊരു വ്യക്തിയാണ് ആ വ്യക്തി. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണ്, ഭഗവാന്റെ വിശുദ്ധ ഭക്തനാണ് എങ്കിൽ എന്താണ്, ഏത് സമയം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഭഗവാനെ കുറിച്ച് എന്താ പറയാ സ്മരിക്കാത്ത, ഭഗവാനെ കുറിച്ച് ഓർക്കാത്ത ഒരു സെക്കൻഡ് പോലും ആ ഭക്തന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ ഭഗവാനെ മാത്രം ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്തനാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ഭഗവാന്റെ സംരക്ഷണം കൊണ്ടും എന്താണ്, അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് എന്തൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒടുവിൽ അയാൾക്ക് എവിടേക്ക് എത്താൻ സാധിക്കും, ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനോട് ഉറപ്പായിട്ട് പറയാണ്, എന്താ പറയണത്, ഭക്തന്റെ കാര്യം പറയാണ് അല്ലെ, ഭഗവാനില് വിശ്വസിക്കുന്ന ഭഗവാന്റെ വിശുദ്ധ ഭക്തന്മാരാണെങ്കിൽ അവർക്ക് ഭഗവാന്റെ സംരക്ഷണം എന്തായാലും ഉണ്ടാകും, അവർക്ക് ഭഗവാന്റെ ധാമത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അഥ ചിത്തമഹങ്കാരാൻ ശ്രോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധമുണ്ടെങ്കിൽ, ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ ബോധമുണ്ടെങ്കിൽ എന്താണ്, ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ ആ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. കാരണം ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം ആ വ്യക്തിക്ക് ഉണ്ടാവണം. എങ്കിൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം. പക്ഷെ അതനുസരിച്ച് പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് പോയാലോ എന്താണ് ഇപ്പൊ സംഭവിക്കുന്നത്, നാശമായിരിക്കും ഫലം. അപ്പൊ ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാല് ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാതെ പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം, അത് നാശമായിരിക്കും ഫലം എന്ന് പറയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദയശാർജുന തിഷ്ഠതി ഭ്രാമയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. എന്താ പറയുന്നത്, പരമപുരുഷൻ അർജുനനോട് പറയണില്ല, പരമപുരുഷൻ എന്താണ്, എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട് ഭഗവാൻ, എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട്. അത് മാത്രമല്ല ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണ്, ഭഗവാൻ തന്നെയാണെന്ന് പറയാണ് ഇവിടെ.
അപ്പോ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. പരമപുരുഷനായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ആരാണ് ഇവിടെ? ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അത് മാത്രമല്ല അവരെ നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. നമുക്കറിയാലേ, നമുക്ക് ഒരു എന്താണ് പറയുക, നമ്മള് ഒരു ജന്മം കഴിഞ്ഞ് അടുത്തൊരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുമ്പോ ആ ജീവാത്മാവിൽ നിന്ന് ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് പോകുമ്പോ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ആ ജന്മത്തിലെ ഓർമ്മകൾ മുഴുവൻ നമുക്ക് നഷ്ടമാകും. വീണ്ടും നമ്മൾ പുതിയൊരു ശരീരം സ്വീകരിക്കുമ്പോൾ പൂർവ്വജന്മത്തിലെ ഓർമ്മകൾ നമുക്ക് ഉണ്ടാവില്ല. അവിടെ നിന്ന് നമ്മൾ ആദ്യം പുതിയതായിട്ട് നമ്മൾ തുടങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ എല്ലാം അറിയാൻ സാധിക്കും. കാരണം അപ്പോഴും ഭഗവാൻ എവിടെയുണ്ട്? പരമാത്മാ രൂപത്തില് ഭഗവാൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാം അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളെ മുഴുവൻ നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണെന്ന് പറയുന്നത്? ഭഗവാനാണ്. അങ്ങനെ ആ ഭഗവാൻ എന്ത് ചെയ്യാണ്? നമ്മളെ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമ്മൾ അർഹിക്കുന്ന രീതിയിലുള്ള നമുക്കൊരു ശരീരം വീണ്ടും തരാണ് ചെയ്യുന്നത്. പിന്നെ ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് വീണ്ടും പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അത് ഭഗവാൻ എന്താണ്? ഭഗവാനാണ് എല്ലാവരുടെയും ആശ്രയം. ഭഗവാൻ എന്നിട്ട് എന്ത് ചെയ്യാണ്? ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ആ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നതാണ് ആര് ചെയ്യുന്നത്? ഭഗവാൻ ഇവിടെ ചെയ്യുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായി പരമപദം പ്രാപിക്കും. അപ്പൊ അർജുനനോട് പറയാണ്, അങ്ങനെയുള്ള പരമപുരുഷന് നീ എന്ത് ചെയ്യാ? ആത്മാർപ്പണം ചെയ്യാൻ സ്വയം സമർപ്പിക്കുക നീ അങ്ങനെയുള്ള പരമപുരുഷന്. അവിടുത്തെ പ്രസാദം കൊണ്ട് ആ പരമപുരുഷനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ പ്രസാദം കൊണ്ട് നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനായിട്ട് നിനക്ക് സാധിക്കും. അർജുനനോട് പറയണം, നീ എന്ത് ചെയ്യണം? നീ ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യണം. ഭഗവാന്റെ പ്രസാദം കൊണ്ട് നിനക്ക് ശാന്തി നേടാനും പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് അർജുനനോട് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പറയാണ്, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന് നീ ആത്മാർപ്പണം ചെയ്യൂ. ഭഗവാന്റെ പ്രസാദം കൊണ്ട് നിനക്ക് പരമമായ ശാന്തി നേടാനും പരമപദം പ്രാപിക്കാനായിട്ടും സാധിക്കുമെന്ന് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരം മയാ വിമൃശൈതാദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി ആലോചിച്ച് ശേഷം ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തിട്ട് ലാസ്റ്റ് എന്താ പറയുന്നത്? യഥേച്ഛസി തഥാ കുരു എന്നുവെച്ചാല് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യുക. യഥേച്ഛസി തഥാ കുരു, അതായത് നിനക്ക് ഹിതമാണെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ രഹസ്യമായിട്ടുള്ള ജ്ഞാനം പലത് കാര്യം നമുക്കറിയാലോ. 2-ാമത്തെ അധ്യായത്തിൽ തൊട്ട് അർജുനനെ എന്താ പറയുക ഉപദേശിക്കാനായിട്ട് തുടങ്ങിയതാണ് ഭഗവാൻ. അങ്ങനെ ഉപദേശിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് പറയാണ്, ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഇനി നീ എന്ത് ചെയ്യണം? സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഭഗവാൻ അർജുനനോട് നിർബന്ധിക്കുന്നില്ല. തിരിച്ചെന്താ പറയണത്? ഞാൻ നിനക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇനി നീ എന്ത് ചെയ്യണം? നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യാനായിട്ട്, തോന്നുന്ന പോലെ, നിനക്ക് തോന്നുന്നത് പോലെ ചെയ്യാനാണ് പറയുന്നത്. നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. യഥേച്ഛസി തഥാ കുരു എന്ന് പറയുന്നത്, അതായത് നിനക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത്, നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്താണോ അത് നീ ചെയ്യൂ എന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഇനി നിനക്ക് ഹിതമെന്ന് തോന്നുന്ന കാര്യം ചെയ്യാനായിട്ട് പറയാണ്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാ നമസ്കുരു മാമേ വൈഷ്ട്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എന്താ പറയണത്? ഭഗവാൻ എന്താ പറയണ? മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസ്യ സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. ഇതേപോലെ ഒരു ശ്ലോകം നമ്മൾ ഇതിനു മുന്നേ പഠിച്ചിട്ടില്ലേ? ഓർമ്മയുണ്ടോ? 9-ാമത്തെ അധ്യായത്തിലല്ലേ പഠിച്ചത്?
മന്മനാഭവ മത്തക്തോ മധ്യ ജീമാ നമസ്കരു. പഠിച്ചിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? കേട്ടിട്ടുണ്ടായിരുന്നു ശ്ലോകം? പരിചയമായിട്ട് തോന്നുന്നുണ്ടോ ഇത് കേട്ടിട്ട്? ഹരേ കൃഷ്ണ. എനിക്ക് ഓർമ്മ വരുന്നില്ല ശ്ലോകം. എന്താ പറഞ്ഞത്? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, എപ്പോഴും നീ എന്നെ ഓർക്കണം, എന്റെ ഭക്തനായിട്ട് എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും വേണം. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിനക്ക് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഈ പറയുന്നത് അല്ലെ. കാരണം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഭഗവാൻ ഏത് രൂപത്തിലാണ് ധ്യാനിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു അല്ലെ. ശ്രീകൃഷ്ണ രൂപത്തിലായിരിക്കണം ഭഗവാൻ എപ്പോഴും ഓർക്കേണ്ടതെന്നും ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തില് ഭഗവാൻ എപ്പോഴും ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാൻ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. കാരണം എന്തുകൊണ്ട്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അർജുനനെന്ന് ഭഗവാനോട് പറഞ്ഞു കൊടുക്കാണ്. പിന്നെ ഇത്രയും പറഞ്ഞു തന്നിട്ട് ഇനി എന്താ പറയുന്നത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. ഇവിടെ അർജുനനോട് ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പൊ ലാസ്റ്റിൽ വന്നിട്ട് എന്താ പറയണത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം താം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. അപ്പൊ എല്ലാ ധർമ്മങ്ങളെയും ത്യജിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യാ? എന്നിൽ ശരണം തേടാ. അപ്പൊ ഞാൻ നിന്നെ എല്ലാ പാപപ്രതികാരങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ നിനക്ക് ഭയത്തിന്റെ ആവശ്യമില്ല എന്ന് പറയണം. അപ്പൊ എല്ലാ പാപപ്രതികാരങ്ങളും മോചിപ്പിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. എന്ത് ചെയ്യണം? ഭഗവാന് അർപ്പണം ചെയ്യുക, സ്വയം ആത്മാർപ്പണം ചെയ്യുക. ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ എന്താണ്? എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും അർജുനെ മോചിപ്പിക്കും എന്ന് അർജുനോട് പറയണം. അപ്പൊ എല്ലാതും ത്യജിച്ച് എന്താ പറയണത്? എല്ലാതും ത്യജിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട്, എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് ഭഗവാനെ ശരണം തേടാനായിട്ട് ഭഗവാനോട് പറയണം. എല്ലാ പാപപ്രതികരണങ്ങളും നിന്നെ ഞാൻ രക്ഷിക്കും, ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് അർജുനനോട് ഭഗവാനോട് പറയാണ്. കാരണം ഈ അവസ്ഥയിലേക്ക് എത്തുമ്പോഴും ഇവിടേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ എങ്ങനെയായിട്ടുണ്ടാവും? അപ്പോഴേക്കും നമ്മള് മുക്താത്മാക്കളായിട്ടുണ്ടാവും അല്ലെ. നമ്മളെ എന്തുമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് നമ്മൾ മോചനം കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ എവിടേക്ക് കടന്നിട്ടുണ്ടാവും? മുക്തിയിലേക്ക് നമ്മൾ കടക്കാറായിട്ടുണ്ടാവും അങ്ങനെയുള്ളവര്. അപ്പൊ അങ്ങനെയുള്ളവരാണ് പറയുന്നത് എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ. അപ്പൊ പിന്നെ അവർക്ക് എന്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് നമ്മൾ ഈ പറഞ്ഞ വർണ്ണാശ്രമ വ്യവസ്ഥകളോ ഇതൊന്നും അവർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് നേരെ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മതി. എല്ലാ ധർമ്മങ്ങളെയും ത്യജിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പൊ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും അവരെ ഭഗവാൻ മോചിപ്പിക്കും, ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇതം പരമം ഗുഹ്യം മത്ഭക്തോഷോപി ദാസ്യതി ഭക്തിമയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയം. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം നിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇനി എന്താ പറയുന്നത്? പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനത്തെ, പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം, ഇത് ഈ ഭഗവത്ഗീത എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നത്, ഈ ജ്ഞാനം ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നത് എന്താണ്? അവർക്ക് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ ഈ രഹസ്യമായ ജ്ഞാനത്തെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നത് അവർക്ക് എന്താണ്? ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് അറിഞ്ഞ കാര്യം നമ്മൾ 10 പേർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. നച്ച തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവിതാനാച മേ തസ്മാ ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ അങ്ങനെ ഭഗവാൻ ഈ പറഞ്ഞ ഭഗവാന്റെ വാണിയാണല്ലേ ഭഗവത്ഗീത. ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെയുള്ള ഭൃത്യനേക്കാൾ ഭഗവാന് ഈ ലോകത്തിൽ പ്രിയപ്പെട്ടവരായിട്ട് വേറൊരാളും ഇല്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരെങ്ങനെയാണ്? ഭഗവാന്റെ വാണിയായിട്ടുള്ള ഈ ഭഗവത്ഗീത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് ഭഗവാൻ പറയാണ്.
അപ്പൊ അവരെക്കാളും പ്രിയപ്പെട്ടവരായിട്ട് ഈ ലോകത്തിൽ വേറൊരാളും ഭഗവാൻ ഉണ്ടാവില്ല എന്ന് പറയാണ്. വേറെ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ പാവനമായ സംഭാഷണം പഠിച്ചറിയുന്നവർ അവരെന്താ ചെയ്യുന്നത്? ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ് ഇപ്പൊ ഈ പറയുന്ന ഇതെന്താണ്? ഒരു സംഭാഷണമാണ് അല്ലെ? അർജുനനും കൃഷ്ണനും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണമാണ്. അപ്പൊ ഈ സംഭാഷണം പഠിക്കുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കേൾക്കുന്നവര് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്നത് മാത്രമല്ല, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് മാത്രമല്ല, തിരിച്ച് നമ്മൾ പഠിക്കുന്നതും എന്താണ്? നമ്മൾ ഭഗവാനെ ആരാധിക്കുക ചെയ്യണം. എങ്ങനെ? നമ്മളെ ബുദ്ധി കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനും അർജുനനും തമ്മിൽ നടത്തുന്ന ഈ പാവനമായ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണെന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുന്നു. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്താൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഇനി എന്താ പറയണത്? കുന്തിപുത്രനായ ധനഞ്ജയ അർജുനനോട് ചോദിക്കാണ്, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്ന് ഉളവായിട്ടുള്ള നിന്റെ വ്യാമോഹം, അജ്ഞാനം ഇപ്പൊ മാറിപ്പോയില്ലേ എന്നുള്ളതാണ് ആര് ചോദിക്കുന്നത്? അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നത്. കാരണം അർജുനന്റെ ആരാണ് ഭഗവാൻ? ഇപ്പൊ ഗുരുവാണ് അല്ലെ? അപ്പൊ ഗുരു എന്ന നിലയിൽ പറയാണ്. കാരണം അർജുനന്റെ സംശയങ്ങൾ മുഴുവൻ ആര് തീർത്തു കൊടുത്തു? ഗുരു എന്ന നിലയിൽ ഭഗവാൻ തീർത്തു കൊടുത്തു. അപ്പൊ ഗുരു ആ ശിഷ്യനോട് ചോദിക്കാണ്, നിന്റെ സംശയങ്ങളൊക്കെ തീർന്നില്ലേ? അപ്പൊ നിന്റെ ശ്രദ്ധയോട് കൂടി നീ ഇതെല്ലാം കേട്ടില്ലേ? നിന്റെ സംശയങ്ങളെല്ലാം തീർന്നില്ലേ? നിനക്ക് മനസ്സിലാവേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ എന്നിവിടെ അർജുനനോട് ഭഗവാൻ ചോദിക്കാണ്. അർജുനൻ എന്താ പറയുന്നത്? അപ്പൊ അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ് കൃഷ്ണ ഭഗവാനോട്, എന്താ പറയണത്? ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. എനിക്ക് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ദൃഢനും സംശയരഹിതനുമാണ്. ഇപ്പൊ എന്റെ സംശയങ്ങളൊക്കെ മാറി. എനിക്ക് സംശയങ്ങളൊന്നുമില്ല. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ് പറയണത് അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഇപ്പൊ ഞാൻ തയ്യാറാണെന്നാണ് ഇവിടെ ആര് പറയണത്? അർജുനൻ പറയണത്. അർജുനന്റെ എല്ലാ സംശയങ്ങളും മാറി, ബുദ്ധി തിരിച്ചു കിട്ടി. അപ്പൊ ഭഗവാൻ പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കാൻ അർജുനൻ തയ്യാറാണെന്ന് ഭഗവാനോട് പറയാണ്. ഇനി സഞ്ജയൻ പറയാണ്, ഇനി ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ ഇവിടെ അർജുനനും കൃഷ്ണനും തമ്മിൽ നടത്തിയ ഈ സംഭാഷണം ആര് കേട്ടു? സഞ്ജയൻ കേട്ടു. സഞ്ജയന് ഇതൊക്കെ കേട്ടപ്പോൾ എന്താണ്? അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യോഗേശ്വരനായ കൃഷ്ണൻ ഭഗവാൻ തന്നെ അർജുനന് പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കേൾക്കാനായിട്ട് ഇടവന്നു. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണനാണ് എല്ലാ യോഗികളുടെയും ഈശ്വരൻ. ആ യോഗേശ്വരനായ ഈ കൃഷ്ണൻ പറഞ്ഞു കൊടുത്ത പരമരഹസ്യമായ കാര്യം ഇത് കേൾക്കാനായിട്ട് ആർക്ക് സാധിച്ചു? ആർക്കാണ് സാധിച്ചത്? സഞ്ജയന് സാധിച്ചു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അപ്പൊ രാജാവിനോട് പറയാണ്, ധൃതരാഷ്ട്രരോട് പറയാണ്, കൃഷ്ണനും അർജുനന്മാരുടെ തമ്മിലുള്ള ഈ പുണ്യമായിട്ടുള്ള സംവാദം, അത്ഭുതകരമായിട്ടുള്ള സംവാദം വീണ്ടും വീണ്ടും ഓർക്കാണ് സഞ്ജയനോട്. ഓർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു. അപ്പൊ അനുനിമിഷം ആനന്ദത്തില് വരാണ് ചെയ്യുന്നത് ആര്? സഞ്ജയൻ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പൊ ആരോടാണ് പറയുന്നത്? ധൃതരാഷ്ട്രോട് പറയാണ്, അല്ലയോ രാജാവേ, ഭഗവാന്റെ അത്ഭുതാവഹമായിട്ടുള്ള ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും എന്തുണ്ടാവാണ്? സന്തോഷം ഉണ്ടാകാണെന്ന് ഇവിടെ ആര് പറയാണ്?
സഞ്ജയൻ പറയാണ്. കാരണം സഞ്ജയന് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണല്ലേ ഈ ഒരു ഭാഗ്യം കിട്ടിയത്. കാരണം ആ ദിവ്യ ചക്ഷുസുകൾ കിട്ടിയ കാരണം കൊണ്ടാണ് ഇങ്ങനൊരു കാര്യങ്ങള് ഭഗവാനെ കാണാനായിട്ടും ഭഗവാനും അർജുനനും തമ്മിലുള്ള ഒരു സംവാദം കേൾക്കാനൊക്കെ സാധിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ അത് രാജാവിനോട് പറയാണ്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ചിർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ചിർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ചിർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇവിടെ ലാസ്റ്റ് കൺക്ലൂഷനിൽ എത്താണ് അല്ലെ. ഇവിടെ എന്താണ് പറയുന്നത്? എവിടെയാണോ, കാരണം ഫസ്റ്റ് ചോദിച്ചത് എന്താണ് നമുക്കറിയാം, ഒരു ചോദ്യത്തുമെന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താണ് ചോദ്യം? ഓർമ്മയുണ്ടോ? എന്താണ് ചോദ്യം? ധൃതരാഷ്ട്ര ചോദിച്ചത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ. അതാണ് ഒരു ചോദ്യം. ആ ചോദ്യത്തുമെന്നാണ് ഇതൊക്കെ തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയണത്? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അവിടെ സഞ്ജയൻ എന്താണ് പറയുന്നത്? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥാധനുർധര. എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്ത്? ഐശ്വര്യമുള്ളത്, വിജയമുള്ളത്, അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം എന്നിവിടെ ആര് പറയാണ്? സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. ഇനി ഗീതാ മഹാത്മ്യം പറയണമെന്നും കൂടി. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. പവിത്രമായി ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പാദം പോകുന്നു. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി ഉണ്ടാകുന്ന പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃഗീതാഭസി സ്നാനം സംസാര മലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിൽ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാര മലത്തെ നശിപ്പിക്കുന്നു. ഗീതാ സുഗീത കർത്തവ്യ കിമന്യൈ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാതി നിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിനാണ്? ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താതി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പിന്നെ എന്താണ്? പുനർജന്മം ഉണ്ടാവില്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഭഗവത്ഗീത, ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവനം. ഇതാണ് എന്ത് പറയണത്? ഗീതാ മഹാത്മ്യത്തില് പറഞ്ഞത്. നമ്മളിത് പറഞ്ഞ കാരണം കൊണ്ട് പതിവ് പറഞ്ഞു പോയതാണ് ഒടിച്ച്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളുടെ 18 ദിവസത്തെ തുടങ്ങിയിരുന്ന ഒന്നാമത്തെ അധ്യായം തൊട്ട് തുടങ്ങിയ യാത്ര ഇവിടെ അവസാനിക്കുകയാണെന്ന്. 18 അധ്യായം നമ്മളെ തീരാണ്. പക്ഷെ 18 ദിവസത്തെ യാത്ര കഴിഞ്ഞുള്ളൂ. ഇനി നമ്മൾ അടുത്ത യാത്ര തുടങ്ങും അല്ലെ. 18 ദിവസം 1 മണിക്കൂറിന്റെ ക്ലാസ് ആയിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ലെവൽ 2 ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും അടുത്ത ദിവസം തൊട്ട്. ഇന്നിപ്പോ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറും കൂടി നോക്കാം. ഫസ്റ്റ്, സന്യാസം, ത്യാഗം, ഇത് എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്? സന്യാസവും ത്യാഗവും എന്താണെന്നാണ് ഭഗവാൻ പറഞ്ഞത്?
സന്യാസം ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത്. ത്യാഗം എന്ന് പറയുന്നത് എന്താ പറഞ്ഞത്? ത്യാഗം എന്ന സർവ കർമ്മ ഫലങ്ങളെയും ഉപേക്ഷിച്ചുള്ള കർമ്മത്തെ ത്യാഗം. സന്യാസം എന്ന് പറഞ്ഞാല് ഞാനത് കണ്ടില്ലല്ലോ. ഏത് ശ്ലോകം മാതാജി? സന്യാസം എന്ന ഫലം ആഗ്രഹിക്കാതെ കർമ്മങ്ങളെ ഇതാകുന്നു. സന്യാസം എന്താണ്, ത്യാഗം എന്താണെന്ന്? ഭൗതിക വാഞ്ചകൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുന്നത്. പിന്നെ അതാണ് ത്യാഗം. ഫസ്റ്റിലത്തെ ശ്ലോകം തന്നെ. ഫസ്റ്റ് ശ്ലോകത്തില് സെക്കൻഡ് ശ്ലോകം. ഫസ്റ്റ് കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും തത്വം ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹിക്കുന്നു എന്ന് അർജുനൻ ഭഗവാനോട് പറയുന്നു. സെക്കൻഡ് ആണ് സന്യാസം എന്താണ്, ത്യാഗം ഫസ്റ്റ് ചോദിക്കുന്നത് അല്ലെ. സന്യാസം എന്താണെന്ന് പറഞ്ഞത്? ഭൗതികമായിട്ട് ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസം. സർവ്വകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? ത്യാഗം എന്ന് പറയുന്നത് അല്ലെ. അത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ശ്ലോകം 5 എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്ക വേണ്ടതല്ല, അവ അനുഷ്ഠിക്കേണ്ട. അതായത് മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് യജ്ഞവും ദാനവും തപസ്സും. അതുകൊണ്ട് അതൊരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല, അത് അനുഷ്ഠിക്കേണ്ടതാണെന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. യജ്ഞങ്ങള് എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? ആസക്തിയോ ഫലേച്ഛയോ കൂടാതെ. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? എല്ലാ യജ്ഞങ്ങളും എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. ആസക്തി പാടില്ല, ഫലം ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്. സാത്വികമായിട്ടുള്ള ബുദ്ധി എന്നാൽ എന്താണ്? സാത്വികമായിട്ടുള്ള ബുദ്ധി ഭൗതിക സംഘടിതരായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട്. സാത്വികമായിട്ടുള്ള ബുദ്ധി എന്താണ്? ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം അറിയുന്ന ബുദ്ധിയാണ് എന്ത്? സാത്വികമായിട്ടുള്ള ബുദ്ധി. മനസ്സിലായോ? നമുക്ക് ശരിയായിട്ടുള്ള അറിവുള്ളൊരു ബുദ്ധി, അതായത് ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതിനെ കുറിച്ചും, ഭയപ്പെടേണ്ടത് എവിടെയാണ്, ഭയപ്പെടേണ്ടാത്തത് എവിടെയാണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്ത്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്ത്, ഇതെല്ലാം മനസ്സിലാക്കുന്ന ബുദ്ധിയാണ് എന്ത്? സാത്വികമായിട്ടുള്ള ബുദ്ധി. രാജസികമായിട്ടുള്ള ബുദ്ധി എന്താണ്? ധർമ്മമെന്ത്, അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യാതെന്ത് വേർതിരിച്ച് അറിയാനാവാത്ത രാജസികമായിട്ടുള്ള ബുദ്ധി. താമസികമായിട്ടുള്ള ബുദ്ധി വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനത്തിൽ ധർമ്മത്തെ ധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ ധർമ്മമായും കരുതി താമസികമായിട്ടുള്ള ബുദ്ധി അല്ലെ. സദാ തെറ്റിയൊഴിവാക്കി. 65-ാമത്തെ ശ്ലോകത്തില് എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാനെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുക ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോയാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തും പറയുന്നു എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. കാരണം ഭഗവാന് പ്രിയപ്പെട്ടവനാണ് നീ എന്നാണ് അർജുനനോട് പറയുന്നത് അല്ലെ. സഞ്ജയൻ അവസാനം പറഞ്ഞ തന്റെ അഭിപ്രായം എന്താണ്? എവിടെ യോഗേശ്വരനായ കൃഷ്ണാനുജന്മാരുണ്ടോ, അവിടെ എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും എന്ന് സാധാരണ ശക്തി നീതി ഉള്ളതുകൊണ്ട്. എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനൻ എന്തുള്ളത്? ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് സഞ്ജയന്റെ അഭിപ്രായം. സഞ്ജയൻ പറയണത് അല്ലെ. ഇപ്പൊ നമ്മളിവിടെ ബുദ്ധിയെ കുറിച്ചല്ല പറഞ്ഞ, സാത്വികമായിട്ടുള്ള പിന്നെ കർമ്മത്തെ കുറിച്ച് പറഞ്ഞ. സാത്വികമായിട്ടുള്ള കർമ്മം എന്താണ്? അനാസക്തമായി, ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതമായിട്ട് ഫലാസക്തി കൂടാതെ ചെയ്യുന്നത് സാത്വികമായിട്ടുള്ള കർമ്മം അല്ലെ. രാജസികമായിട്ടുള്ള കർമ്മം എങ്ങനെയാണ്? നിറവേറ്റാൻ വേണ്ടി നിത്യാഹങ്കാരം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ളത്. പിന്നെ താമസികമായിട്ടുള്ള കർമ്മോ?
തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ അത്യാർത്ഥിക്കുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ആലോചിക്കാതെ അല്ലെ, മറ്റുള്ളവർക്ക് ഉള്ള നാശങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ ചിന്തിക്കാതെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്രത്തിനെതിരായിട്ട് ചെയ്യുന്നതാണ് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. പിന്നെ ഏതാണ് ഇനി ത്യാഗത്തെ കുറിച്ച് പറയണം. ത്യാഗത്തെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഇല്ല. തമോ ഗുണത്തിലുള്ള ത്യാഗം എങ്ങനെയാണ്? സാത്വികമായിട്ടുള്ള ത്യാഗം എങ്ങനെയാ? ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് ഭൗതിക സംഗ്രഹിതനായിട്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. പിന്നെ രാജസികമായിട്ടുള്ള ത്യാഗം എങ്ങനെയാണ്? ചെയ്യുന്നത് ക്ലേശകരമാണെന്ന് വിചാരിച്ചോ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ട് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറും? രാജസികമായിട്ടുള്ള ത്യാഗമായിട്ട് മാറും. തമോ ഗുണത്തിലുള്ള ത്യാഗം എങ്ങനെയാണ്? നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല, പക്ഷെ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ത്യാഗത്തിനെ കുറിച്ച് പറഞ്ഞു, കർമ്മത്തിനെ കുറിച്ച്, ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. ബുദ്ധി പറഞ്ഞു തോന്നുന്നു അല്ലെ? ബുദ്ധി പറഞ്ഞില്ല എല്ലാതും. ഹരേ കൃഷ്ണ.